ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആർട്ട് ഓഫ് ടേസ്റ്റ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 100 ml വാം മിൽക്ക്, ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ 25 ml ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മെൽറ്റ് ചെയ്ത ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനകത്തേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 300 ഗ്രാം അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മൈദ ആദ്യം തന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കേണ്ട, കുറച്ച് ചേർത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് നന്നായിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കണം. നന്നായിട്ട് ആ പാലും ഈ മൈദയുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മളിത് കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ആദ്യം നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ മാവ് നല്ല സ്റ്റിക്കി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ കുറച്ച് നമ്മൾ കുഴച്ച് വരുന്ന സമയം കൊണ്ട് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ഡോ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം അതുവരെ നമ്മളിത് നല്ലതുപോലെ കുഴയ്ക്കുക. ഒരു 1-2 മിനിറ്റ് സമയം എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് അതിൻ്റെ മുകളിലേക്ക് ഒരു അല്പം ബട്ടറോ അല്ലെന്നുണ്ടെങ്കിൽ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ക്ലീൻ റാപ്പ് ഉപയോഗിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ഉപയോഗിച്ചോ അടച്ചു വെക്കാം. ഇനി നമുക്കിത് 1 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെക്കണേ. ഇനി നമ്മളിത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് മാറ്റി നോക്കുമ്പോഴത്തേക്കിനും നല്ല പോലെ മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് തന്നെ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു കൗണ്ടർ ടോപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലോ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ബോൾസാക്കി എടുക്കണേ. ഇനി നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ ബട്ടർ പേപ്പർ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് പാലും കൂടെ എടുത്ത് വെക്കണം. ഇനി നമ്മൾ ബട്ടർ പേപ്പറിലേക്ക് കുറച്ച് എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ഓരോന്നും ഇതുപോലെ ബോളാക്കിയിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആദ്യം നമ്മളത് ഇങ്ങനെ ഒന്ന് ഫ്ലവറിൻ്റെ ഷേപ്പിൽ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ബോൾസ് ഉണ്ടല്ലോ, ആ ബോൾസിൻ്റെ ഇടയിലേക്ക് കുറച്ച് പാല് ചേർത്തിട്ട് ഈ ബോൾസ് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് കിട്ടണം. പക്ഷേ പേപ്പറിൽ നിന്ന് അത് ഊർന്ന് വീഴാൻ വേണ്ടി പാടില്ല. ഇനി നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഈ ഒരു ബട്ടർ പേപ്പറോട് കൂടി തന്നെ നമുക്കിത് ഓരോന്നും ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കാം. അപ്പം നമ്മൾ ഇത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വീർത്ത് വരും. നമ്മൾ ഈസ്റ്റ് ചേർത്തത് കൊണ്ടാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് ഒരു 2 എണ്ണം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. ഒരു 1-2 ഒക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റും. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ഒരു മീഡിയം ടു ഹൈ ഹീറ്റിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചൊങ്ങി പോകുന്നത് പോലെ ആയിപ്പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഓരോന്നും വറുത്തെടുക്കാം. ഇനി ഇതെല്ലാം ഫ്ലവർ ഷേപ്പിലാക്കണമെന്നൊന്നുമില്ല. ഞാൻ കുറച്ച് ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് സ്റ്റിക്കിൽ ഇങ്ങനെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് അറേഞ്ച് ചെയ്തെടുക്കുക. അപ്പോൾ നോക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷുഗർ ഇതിനകത്ത് വളരെ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒന്നുകിൽ ചോക്ലേറ്റ് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ചോക്ലേറ്റ് പൈപ്പിംഗ് ബാഗിലാക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാം. പിന്നെ ഷുഗർ സിറപ്പിൽ ഇതൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ട് ഇതൊന്ന് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യുന്ന ടൈം ഒഴിച്ച് ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രോസസ്സാണ്. നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു റെസിപ്പിയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.